എല്ലാരും പാർക്ക് ചെയ്തിട്ട് പാർക്ക് ചെയ്തിട്ട് ഫോട്ടോ എടുക്കാൻ എന്തിനാ? ഗ്രാൻഡ് കനാലിൽ ഹൂവർ ഡാം എന്ന് കേട്ടിട്ടോ? ലാസ് വെഗാസിൽ നിന്ന്. Hoover Dam's on a mountain. Hoover Dam's on a mountain. Yeah. I think I don't know which river is this. Colorado? If not, turn right on Colorado 172, Hoover Dam access road. This right, right? 200 feet. Yeah, this one. Hi. If you want to take a photo, you have to connect this. No, you know, that case you will not get a sound. That's the problem. Oh, you're taking video. Video, I'm taking video. If you take photo, you have to press. Yeah. Video. Yeah, you did. No. You want like flower? No, I don't like it. ഇത് ഹൂവർ ഡാം ഞാൻ പറഞ്ഞില്ലേ. അതുപോലെ ലാസ് വെഗാസിൽ നിന്ന് ഏകദേശം ഒരു 40 മൈൽസ് ഗ്രാൻഡ് കന്യൂൻ പോകുന്ന വഴിയാണ് ഈ ഹൂവർ ഡാം. അതായത് കൊളറാഡോ റിവർ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൻ്റെ ബ്ലാക്ക് കന്യൂൺ എന്ന ഭാഗത്താണ് ഈ ഹൂവർ ഡാം ഉള്ളത്. ഇതിൽ ഇമ്പോർട്ടൻ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അന്നത്തെ കാലത്ത് 1931 ഇത് കൺസ്ട്രക്ട് ചെയ്തത്. അന്ന് വേൾഡിൽ ഹയസ്റ്റ് ഡാമായിരുന്നു അന്ന് 1931 കേട്ടോ. പക്ഷേ ഇപ്പോൾ അത് ഒരു 7th പ്ലേസാണ്. അത് ഏറ്റവും ഹയസ്റ്റ് ഡാം താജിക്കിസ്ഥാൻ അങ്ങനെ സ്ഥലങ്ങളിലാണ്. അപ്പോൾ ഇത് അന്ന് അത്രയും ഒരു ടെറൈനിൽ ഉണ്ടാക്കിയത്, മലൻ്റെ മുകളിലാണ് ഈ ഡാം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സസ്പെൻഷൻ ബ്രിഡ്ജുണ്ട്, ഒരു കോൺക്രീറ്റ് ആർച്ച് ബ്രിഡ്ജ്. ആർച്ച് ബ്രിഡ്ജ് അത് കാണുന്നുണ്ടല്ലോ, ഇതാണത്. അത് ശരിക്കും കണ്ടാൽ തോന്നുന്നത് എന്തോ ഒരു സംഭവം പോലല്ലേ, പക്ഷെ അതൊരു ബ്രിഡ്ജാണ്. അതിൻ്റെ മുകളിൽ കൂടി ഒരു ഹൈവേ പോകുന്നുണ്ട്, നെവാഡ അരിസോണ. അപ്പോൾ നമ്മൾ ഈ ഗ്രാൻഡ് കനാനിലേക്ക് പോയി അരിസോണയിൽ പോകുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ പോകുന്നത് ഹൈവേയാണ്. അതിൻ്റെ മുകളിൽ നിന്നുള്ള പിക്ചേഴ്സ് കാണിച്ചു തരാം. അപ്പോൾ ഈ ആർച്ച് ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് US ഇപ്പോഴും 2nd ഹയസ്റ്റാണ് ഈ ബ്രിഡ്ജ്. 890 മീറ്റർ ഹൈറ്റ് ഉണ്ട് അതിന്, 890 ഫീറ്റ്. അപ്പോൾ അതിൽ വേറെ കാലികളൊന്നുമില്ല. അതിൻ്റെ കൺസ്ട്രക്ഷൻ ഭയങ്കര ഒരു എഞ്ചിനീയറിങ് ഇത് ഉപയോഗിച്ചിട്ടുള്ള ഉണ്ടാക്കിയതാണ്. അത് ഓരോ പീസ് ആയിട്ട് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് ആർച്ച്. 2 മലകളെ തമ്മിൽ ബന്ധിച്ചിട്ട്. അതിന് മുകളിലുള്ള ഹൈവേ നെവാഡ അരിസോണ ഹൈവേ ആണ്. അപ്പോൾ അതിന് മുകളിൽ ചെന്നിട്ട് വിവരങ്ങൾ കാണിക്കാം. അതിൻ്റെ മുകളിലാണ് ഇത് കാണുന്നത്. ഓക്കെ. പിന്നെ വേറൊന്ന്, അതായത് ഈ ഹൂവർ ഡാമിൻ്റെ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നെവാഡ സ്റ്റേറ്റ്സിൻ്റെ ബോർഡറിലാണ്. ഒരു ഭാഗത്ത് നെവാഡ, ഒരു ഭാഗത്ത് അരിസോണ. ഇത് അരിസോണ ടൈമാണ്. ഓക്കെ. മറ്റേ ഭാഗത്ത് നെവാഡ. അപ്പോൾ 2 സ്റ്റേറ്റിൻ്റെയും ബോർഡറിലാണ് ഈ ഹൂവർ ഡാം. അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ഓക്കെ.
ഒരു ബ്രിഡ്ജ് കാണിച്ചിരുന്നില്ലേ ഭയങ്കര ഹൈറ്റ് കൂടി പോണത്, അതിൻ്റെ മുകളിലാണ് ഇപ്പം ഞങ്ങൾ. അങ്ങനെ മുകളിലുള്ള സൈറ്റാണ് ഇപ്പോൾ. കാണുന്നുണ്ടോ? ഇതിലാണ് ഈ പാലം. അവിടുന്ന് കാണുന്ന ഡാമാണത്, ഓവർ ഡാമിൻ്റെ സൈറ്റാണത്. പാലത്ത് ഹൈവേ ആണത്, അതിൻ്റെ മുകളിൽ കൂടി പോണ റോഡ് ആണല്ലേ. അരിസോണ നെവാഡ ഹൈവേ ആണ്. സംബോധനയാണിത്. വെള്ളം ഇവിടെ കൂടുതൽ കാണാനില്ല. റിസർവോയർ ബാക്ക് സൈഡിലേ തോന്നും. അങ്ങനെ കാരണം പാലം ഇവിടുന്ന് ഹൈറ്റ് മനസ്സിലാവില്ല. ഇതാണ് ഹൈറ്റ്. അല്ലേ അടിയിലും റോഡ് പോയിട്ട് അങ്ങനെ ഡാമിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ പോകും. ശരി, അസ്സലാമു അലൈക്കും.